എല്ലാവർക്കും ഫോക്കസ് സ്റ്റാർ പി എസ് സിയിലേക്ക് സ്വാഗതം. കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ഗ്രേഡ് 2 ടൈപ്പിംഗ് ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നത് 16/11/2025 ഹൈക്കോർട്ട് ഓഫ് കേരളയിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അഡ്മിഷൻ ടിക്കറ്റും മറ്റു കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇതെങ്ങനെയാണ്, ഇത് എത്ര മാർക്കിനാണ് ടൈപ്പിംഗ് ആൻഡ് ഇത് കമ്പ്യൂട്ടർ പ്രൊഫിഷ്യൻസി ടെസ്റ്റ് എങ്ങനെയാണ് നടത്തുന്നത്, എത്ര മാർക്കിനാണ്, എങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ ഓരോരുത്തർക്കും എത്ര മാർക്ക് വരെ കിട്ടിയിട്ടുണ്ട്, അതായത് ഈ ടൈപ്പിംഗ് ആൻഡ് കമ്പ്യൂട്ടർ പ്രൊഫിഷ്യൻസി ടെസ്റ്റിൽ എത്ര മാർക്ക് വരെ കിട്ടിയിട്ടുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണ്, ഇതൊക്കെയാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഇതിൽ തന്നെ വെബ്സൈറ്റിൽ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടും. അതിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ഈ സെക്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ടൈപ്പിംഗ് ആൻഡ് കമ്പ്യൂട്ടർ പ്രൊഫിഷ്യൻസി ടെസ്റ്റിൻ്റെത് എന്ത് ചെയ്യാൻ പറ്റും, ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. OMR എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്, എല്ലാം ഉണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇതിലിപ്പോൾ പ്രിലിമിനറി എക്സാമിൻ്റെ ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിലിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രൊഫിഷ്യൻസി ടെസ്റ്റിൻ്റെത് ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്താ ടൈപ്പിംഗ് ആൻഡ് സ്പീഡ് ടെസ്റ്റ് 2023 കമ്പ്യൂട്ടർ അസിസ്റ്റൻറ്റിൻ്റെ ഏതിൻ്റെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഓക്കെ, ഇതാണ് ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. ഇതാണ് 15 മിനിറ്റാണ് ഡ്യൂറേഷൻ വരുന്നത്. അപ്പോൾ ഇതിൽ ഈ പാരഗ്രാഫ് ഇതുപോലെ ടൈപ്പ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. റോൾ നമ്പർ നമ്മൾ ഹെഡർ പോർഷനിൽ ടൈപ്പ് ചെയ്യണം. പിന്നെ പ്രിൻ്റ് ഔട്ട്, ആ പാസേജിന് പ്രിൻ്റ് ഔട്ട് എന്ത് ചെയ്യണം, ഇൻവിജിലേറ്റർക്ക് കൊടുക്കണം എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഒരു വലിയൊരു പാരഗ്രാഫാണ് നമുക്ക് തരുന്നത്. 15 മിനിറ്റാണ് സമയം തന്നിട്ടുള്ളത്. ഓക്കെ, ഇനി കമ്പ്യൂട്ടർ പ്രൊഫിഷ്യൻസി ടെസ്റ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെയും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ജസ്റ്റ് നോക്കാം. ഇതാണ് കമ്പ്യൂട്ടർ പ്രൊഫിഷ്യൻസി ടെസ്റ്റിൻ്റെത് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. 5 മിനിറ്റാണ് സമയം വരുന്നത്. അപ്പോൾ ഈ കോളത്തിലേക്ക് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള കോളത്തിലേക്ക് ഡാറ്റ എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാവരും കണ്ടല്ലോ. 5 മിനിറ്റാണ് ഇത് സമയം വരുന്നത്. മറ്റേത് ടൈപ്പിംഗ് ടെസ്റ്റിന് 15 മിനിറ്റാണ് സമയം വരുന്നത്. ഓക്കെ, അപ്പോൾ 20 മിനിറ്റാണ് ടോട്ടൽ എക്സാമിൻ്റെ ടൈം എന്ന് പറയുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അതിൻ്റെ മാർക്ക് എങ്ങനെയാണ്, അതുപോലെ തന്നെ മാർക്ക് എത്രത്തോളം കിട്ടിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ നോക്കാം. ഇവിടെ നമുക്ക് മോഡ് ഓഫ് സെലക്ഷൻ എന്ന് പറയുന്നത്, അപ്പോൾ ഇത് OMR ടെസ്റ്റ്, അതായത് OMR ടെസ്റ്റ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് ടൈപ്പിംഗ് ആൻഡ് കമ്പ്യൂട്ടർ പ്രൊഫിഷ്യൻസി ടെസ്റ്റ് വരുന്നത്. ഷോർട്ട് ലിസ്റ്റ് കുറച്ച് ദിവസം മുന്നേ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിൽ OMR ടെസ്റ്റിൻ്റെ നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ടൈപ്പിംഗ് ആൻഡ് കമ്പ്യൂട്ടർ പ്രൊഫിഷ്യൻസി ടെസ്റ്റാണ് നോക്കേണ്ടത്. അപ്പോൾ ഇതിൽ വരുന്നത് ടൈപ്പിംഗ് ടെസ്റ്റ്, ഒബ്ജക്റ്റീവ് ടെസ്റ്റ് കഴിഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ് നടത്തുന്നത്. ഓക്കെ, ഇത് ടൈപ്പിംഗ് ടെസ്റ്റ് ആൻഡ് കമ്പ്യൂട്ടർ പ്രൊഫിഷ്യൻസി ടെസ്റ്റാണ് വരുന്നത്. ഓക്കെ, ഇതാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് 2/9/2022 വിത്ത് എഫക്റ്റ് ഫ്രം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഓൾറെഡി ഇത് കഴിഞ്ഞിട്ടുണ്ട്, അതായത് ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിലിതാ റിട്ടൺ ടെസ്റ്റിന് 100 മാർക്കാണ് വരുന്നത്, ടൈപ്പിംഗ് ടെസ്റ്റിന് 80 മാർക്കും കമ്പ്യൂട്ടർ പ്രൊഫിഷ്യൻസി ടെസ്റ്റിന് 20 മാർക്കുമാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ടോട്ടൽ 100 മാർക്കാണ് ടൈപ്പിംഗ് ടെസ്റ്റിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. ഇതിൽ ടോട്ടൽ 200 മാർക്കിലാണ് നമുക്ക് ഈ ഇത് മെയിൻ ലിസ്റ്റിൽ, അതായത് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ റിട്ടൺ ടെസ്റ്റും എടുക്കുന്നുണ്ട്, കമ്പ്യൂട്ടർ പ്രൊഫിഷ്യൻസി ടെസ്റ്റും ടൈപ്പിംഗ് ടെസ്റ്റും മൊത്തത്തിൽ എടുക്കുന്നുണ്ട്. 200 മാർക്കിലാണ് ഇവിടെ റാങ്ക് ലിസ്റ്റിൽ മാർക്ക് വരുന്നത്. അതുപോലെ ഇവിടെ റൗണ്ട് ഓഫ് ചെയ്യുന്നുണ്ട്. ഇവിടെ നോക്കാം, 177.5 മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് 178 കൺവേർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ 0.25 ആണെങ്കിൽ, അതായത് 0.5 കുറവാണെങ്കിൽ ആ മാർക്ക് ലെസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫും ജസ്റ്റ് നമുക്ക് നോക്കാം. .5 തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം കട്ട് ഓഫ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ ടൈപ്പിംഗ് ടെസ്റ്റിൽ ഏറ്റവും കുറഞ്ഞ മാർക്കായിട്ട് വന്നിട്ടുള്ളത് നമുക്ക് ജസ്റ്റ് നോക്കാം. മെയിൻ ലിസ്റ്റിൽ
50 മാർക്ക് ടൈപ്പിംഗ് ടെസ്റ്റിൽ 50 മാർക്കും 18 മാർക്കും ഒക്കെ കിട്ടിയിട്ടുണ്ട് കമ്പ്യൂട്ടർ പ്രൊഫഷ്യൻസി ടെസ്റ്റിൽ. 50 മാർക്കാണ് ഏറ്റവും ലോവസ്റ്റ് മാർക്കെന്ന് തോന്നുന്നു. 50 മാർക്കാണ് ഏറ്റവും ലോവസ്റ്റ് മാർക്കായിട്ട് വന്നിട്ടുള്ളത് 100 മാർക്കിൽ. പിന്നെ കമ്പ്യൂട്ടർ പ്രൊഫഷ്യൻസി ടെസ്റ്റിൽ ഫുൾ മാർക്ക് വാങ്ങിയവരുണ്ട്, കുറഞ്ഞ മാർക്ക് വാങ്ങിയിട്ടുള്ള ആൾക്കാരും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയ ആൾക്ക് റിട്ടൺ ടെസ്റ്റിൽ 79.5 മാർക്കും ടൈപ്പിംഗ് ടെസ്റ്റിൽ 78 മാർക്ക്, കമ്പ്യൂട്ടർ പ്രൊഫഷ്യൻസി ടെസ്റ്റിൽ 20 മാർക്ക്, ടോട്ടൽ 178 മാർക്കാണ് ഹയസ്റ്റ് മാർക്കായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ആ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടല്ലോ നിങ്ങൾ, അപ്പോൾ അതൊന്ന് നിങ്ങൾ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ചെയ്ത് നോക്കുക, പ്രാക്ടീസ് ചെയ്ത് നോക്കുക. പിന്നെ ഇതിൻ്റെ കാൽക്കുലേഷനൊക്കെ എങ്ങനെയാണെന്നുള്ളത് കറക്റ്റ് അറിയില്ല. കമ്പ്യൂട്ടർ പ്രൊഫഷ്യൻസി ടെസ്റ്റ്, ടൈപ്പിംഗ് ടെസ്റ്റ്, റിട്ടൺ ടെസ്റ്റ് ഇതിൻ്റെ ടോട്ടൽ മൂന്നിൻ്റെയും ടോട്ടലാണ് 200 വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. താങ്ക്സ് ഫോർ വാച്ചിങ്. ഹാവ് എ നൈസ് ഡേ.